ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളൊരു വാട്ടർ ടാപ്പ് ഫിറ്റ് ചെയ്യണമെങ്കിൽ PVC പൈപ്പ് വേണം. പൈപ്പിന് പുറമെ ഇതേപോലെ ഒരു പോയിൻ്റ് സോക്കറ്റോ അല്ലെങ്കിൽ പോയിൻ്റ് എൽബോയോ വേണം കേട്ടോ. ചിലത് നമ്മൾ ഇങ്ങോട്ട് ഇടണമെങ്കിൽ നമുക്ക് എൽബോ വേണ്ടി വരും. നേരെ ഡയറക്റ്റ് ഒരു ചുമരിൽ നേരെ തുളച്ചിങ്ങോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പോയിൻ്റ് സോക്കറ്റാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ടാപ്പ് കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം അതിന് പകരം നമുക്ക് ഈ ഒരു പോയിൻ്റ് സോക്കറ്റ് ഇല്ലാതെ നമുക്ക് നേരിട്ട് ഡയറക്റ്റ് പൈപ്പിൽ തന്നെ നമുക്ക് ഈ ടാപ്പ് ഫിറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ലൂസാണ് ഇതിൽ കാണുന്നത്. ഇതൊരു 25 mm പൈപ്പാണ്, 3/4 ഇഞ്ച് പൈപ്പാണ്. അതേപോലെ തന്നെ ഇതും ഒരു 3/4 ഇഞ്ച് പൈപ്പാണ്. അപ്പോൾ ഇത് 3/4 ഇഞ്ച് പൈപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് ഐറ്റംസ് പൈപ്പാണ് കാണുന്നത്. ഇതും 3/4 ഇഞ്ച് പൈപ്പാണ്, ഇതും 3/4 ഇഞ്ച് പൈപ്പാണ്. പക്ഷേ ഇത് 15 kg ISA ഉള്ള ഒരു പൈപ്പാണ്. ഇത് 10 kg 10 kg പൈപ്പാണ്. ISA ഉള്ളത് തന്നെയാണ്, പക്ഷേ 10 kg ആണെന്ന് മാത്രം. നമ്മൾ ബാത്റൂമിൽ കൺസൾട്ട് പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് PVC ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കേട്ടോ, PVC ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഈ ഒരു 15 kg പൈപ്പൊക്കെ എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ നമ്മൾ 15 kg എടുത്തിട്ടാണ് നമ്മളിപ്പോൾ താൽക്കാലികം ആദ്യം നോക്കുന്നത് കേട്ടോ. അതിൻ്റെ രൂപം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഇതിലേക്ക് നമുക്ക് ത്രെഡ് കയറൂല, ഇവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ത്രെഡ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ത്രെഡ് ഉണ്ടാക്കണം. അപ്പോൾ ത്രെഡ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് മതി. സ്റ്റീലിൻ്റെ പൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ് നിപ്പിളോ അതല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഷനൊക്കെ വാങ്ങാൻ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഈ ത്രെഡ് വരുന്ന ഭാഗത്ത് ഒരു 4ആയിട്ട് നമ്മളിതിനെ കട്ട് ചെയ്യണം കേട്ടോ. 4ആയിട്ട് ഇതേപോലെ ഒരു ചാലുണ്ടാക്കി കൊടുക്കുക. ഇതിന് വേണ്ടി നിങ്ങൾ കാണുന്നുണ്ട് തോന്നുന്നത്. 4ആയിട്ട് ഇതേപോലെ ചാലാക്കി കൊടുക്കുക. ചാലാക്കി കൊടുത്തൊരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇത് കണ്ടോങ്ങൾ. ഇപ്പോൾ ഞാനിതിലേക്ക് ഇത് കയറ്റാണ്. ഇത് ത്രെഡ് ഇടാൻ പോകണം. ഇതിന് ത്രെഡ് ഇല്ല കേട്ടോ. ത്രെഡ് ഇല്ല എന്നുള്ളത് ഞാൻ വ്യക്തമായി കാണിച്ചു തരാണെങ്കിൽ ഇതിനകത്ത് കണ്ടോ ത്രെഡ് ഇല്ല. ഇപ്പോൾ ത്രെഡ് ഇല്ല ഇതിനകത്ത്. ഇനി ത്രെഡ് ഇടാൻ പോകണേ ഞാൻ. അപ്പോൾ ത്രെഡ് ഇതേപോലെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ഒരു ആവറേജ്, വലിയ ഓവർ നമ്മൾ ദമ്മിലൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ തന്നെ അത് ത്രെഡായി കിട്ടും. അപ്പോൾ കറക്റ്റ് നമ്മൾ കൊടുത്താൽ മതി. ഞാൻ ത്രെഡ് ഇടുന്നത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാൻ കഴിയും കേട്ടോ. വേണമെങ്കിൽ 1-2 പ്രാവശ്യം അങ്ങോട്ടും കൂടെ അത് തിരിച്ച് കൊടുത്താൽ നല്ലതാണ്. നമുക്കൊന്നും കൂടെ ഹോളൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ത്രെഡ് നന്നായിട്ട് ക്ലിയറായിട്ട് കിട്ടണമെങ്കിൽ 1-2 പ്രാവശ്യം അങ്ങോട്ടും കൂടെ തിരിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്തേക്ക് കയറി. ഇനി നമുക്ക് ത്രെഡ് ഇട്ടതിൻ്റെ പൊടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പൈപ്പിനകത്ത് ത്രെഡ് ഇട്ടപ്പം അതിനകത്തുനിന്ന് വന്ന പൈപ്പിൻ്റെ പീസുകളാണ് കാണുന്നത്. അപ്പോൾ നല്ല ക്ലിയറിൽ തന്നെ നമുക്ക് ത്രെഡ് കിട്ടി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ 15 kg പൈപ്പാണ് നമ്മൾ ഇടുന്നതെങ്കിൽ, ഇങ്ങനെ പുറത്ത് ഭാഗത്തുനിന്ന് അകത്തേക്ക് നമ്മൾ 15 kg ഒരു പൈപ്പിൻ്റെ പീസാണ് ഇടുന്നതെങ്കിൽ ഇതേപോലെ കൊടുത്താൽ മതി. ഒരു പോയിൻ്റ് സോക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതും അത്യാവശ്യം kg ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ത്രെഡ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത്രയും കനം പൈപ്പിന് ഉണ്ട്. ഇനി ഈ പൈപ്പ് നമ്മളിതാ നേരെ ടാപ്പ് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ടോ വളരെ കറക്റ്റായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. ഇനി ഓവർ ത്രെഡ്, ടാപ്പിൻ്റെ ത്രെഡ് ഓവറായിട്ട് നീളമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ത്രെഡ് ആദ്യം ടാപ്പിൻ്റെ ത്രെഡ് കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടോ. ഒഴിവാക്കിയിട്ട് കൊടുത്താലും മതി. ഇതുണ്ടോ ഇതേപോലെ കയറി പോകും, ഫുള്ള് കയറും കേട്ടോ. നമ്മളിത് അയച്ചു നോക്കാം കേട്ടോ. അങ്ങനെ ത്രെഡ് മുഴുവനും റെഡി ആയിട്ടുണ്ടോ. നല്ല ക്ലിയർ ത്രെഡാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ, ഇതിപ്പോൾ 15 kg പൈപ്പാണെങ്കിൽ ഇതിനി നമുക്കുള്ളത് 10 kg പൈപ്പാണ്. ഈ 10 kg പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ടാപ്പ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഇത് നല്ല ലൂസാണ്, ഇങ്ങനെ നല്ല ലൂസായിട്ട് കിടക്കുകയാണ്. നമുക്കിതിന് അതേപോലെ തന്നെ ത്രെഡ് ഇട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു പൈപ്പിൻ്റെ ഒരു ചെറിയൊരു പീസ് നമ്മൾ ആദ്യം എടുക്കുക. ഇതേപോലത്തെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളുണ്ടാവില്ല വേസ്റ്റ് പൈപ്പ് കണ്ടാൽ മതി. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പൈപ്പ് ഇവിടെയും അതേപോലെ ചെറിയൊരു കട്ടിങ് ചെയ്യട്ടോ.
ചീന്തി കൊടുക്കുക. ഉദാഹരണത്തിന് ഇനിയിപ്പം എന്താണോ നിങ്ങളെ കയ്യിലുള്ള ടൂൾസ് എങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. ഇനി ഇത് കുറച്ചൊന്ന് ഇങ്ങനെ അമർത്തിയിട്ട് കുറച്ച് ചുരുക്കി കൊടുക്കണം. ചുരുക്കി കൊടുത്തിട്ട് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് എയറുള്ളൊരു ഭാഗമുണ്ട്. കാരണം ഇത് പൈപ്പിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് എയറാണ് കൂടുതലാണ്. അപ്പോൾ കൂടുതലുള്ള ഭാഗം എന്ത് ചെയ്യുക, അത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇത് ചില സമയങ്ങളിലേ നമ്മുടെ ഫിറ്റിങ്സ് ഒന്നും ഇല്ലാത്തൊരു സമയങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ ഒപ്പിക്കാൻ പറ്റും കേട്ടോ. നമ്മളിതിൽ പൈസ ലാഭിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്. പിന്നെ കൂടാതെ പിന്നെ എന്താണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഓക്കെ. ഇനി ഇത് ആ പൈപ്പിനകത്ത് തന്നെ നമുക്ക് രണ്ടാമതൊന്ന് സെറ്റ് ചെയ്ത് നോക്കണം, കയറുന്നുണ്ടോ എന്ന് അറിയണം. ഇതാ കറക്റ്റായി കിട്ടിയിട്ടോ. ഇനി ഇതിനെ കുറച്ച് പശ എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അതിനോട് സ്റ്റാർ ബോണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പശ പല കമ്പനിയുടെ പശയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പശ ഇട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇതാ പശ ഇട്ടിട്ട് ഈ പൈപ്പിൻ്റെ പീസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ. അപ്പോൾ ആ ഒരു പീസ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടോ. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കിതിൽ ത്രെഡ് ഇടണം. അപ്പോൾ ഇനി ഈ പൈപ്പിന് നമ്മൾ ത്രെഡ് ഇടാൻ പോവാണ്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ക്ലിയറായിട്ട് സ്മൂത്തായിട്ട് നമുക്കിതിങ്ങനെ തിരിച്ച് കൊടുത്താൽ തന്നെ കയറി കിട്ടും. നമ്മളിപ്പോൾ ഈ ത്രെഡ് ഇടുന്ന ഭാഗത്ത് ഏകദേശം ഒരു 15 kg പൈപ്പിൻ്റെ അതേ ഒരു കനം വന്നിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് അയച്ചു നോക്കട്ടോ. ത്രെഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ത്രെഡ് കയറ്റിയതിൻ്റെ പൊടിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തും ത്രെഡ് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുക, നമുക്ക് സാമ്പത്തിക ലാഭമുണ്ട്. കൂടാതെ തന്നെ ചില സാഹചര്യങ്ങൾ, കുടുങ്ങിയ സാഹചര്യങ്ങളിൽ ഇതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. വളരെ ക്ലിയറായിട്ട് കണ്ടോ, അടിപൊളി. നമുക്ക് ഇതേപോലെ ഒരു 15 kg ഞാൻ പൈപ്പ് ചെയ്ത് വെച്ചതുണ്ട്. അവിടെ നമുക്കൊരു ടാപ്പ് കുടുക്കി നോക്കാം. കുടുക്കി നോക്കിയിട്ട് വെള്ളം കിട്ടുന്നത് അവരങ്ങും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഉറപ്പാണ്, ഇത് പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. ഇനി അങ്ങനെ വിചാരിച്ചിട്ടാരും ചെയ്യാതിരിക്കണ്ട, നല്ല ഉറപ്പുണ്ടാവും. നമ്മൾ സാധാരണ പോയിൻ്റൽ പോലെ കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിനകത്ത് റസ്റ്റ് വരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും തുരുമ്പൊക്കെ പിടിക്കുക. നമ്മൾ GA ഒക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കും. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടോ, നമ്മുടെ 15 kg അതേപോലെ തന്നെ 10 kg തമ്മിലുള്ള വ്യത്യാസം. നമ്മളിപ്പോൾ ഇത് 15 kg പൈപ്പ് നമ്മൾ ആദ്യം ത്രെഡ് ഇട്ടതാണ്. ഇതിപ്പോൾ നമ്മൾ 10 kg അതിനകത്തൊരു പീസ് കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ത്രെഡ് ഇട്ടതും. എന്താണ് ഈ പൈപ്പ് കണ്ടോ. ശരിക്കും ഈ കന ഈ പൈപ്പുള്ളൂ. ഇതാണ് 15 kg ഉള്ളത്. 15 kg. അപ്പോൾ 15 kg അതേ ഒരു ഏകദേശം കനത്തിലേക്ക് നമ്മളിത് എത്തിച്ചു. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ. നമുക്ക് നേരത്തെ ഞാൻ അതേപോലെ ത്രെഡ് ഇട്ട് വെച്ചൊരു പൈപ്പാണ് കാണുന്നത് കേട്ടോ. ആ പൈപ്പിലേക്ക് നമ്മൾ ടാപ്പ് കണക്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ആ ടാപ്പ് കുടുക്കി, എവിടെയും വെള്ളം ലീക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.